Hi dear racers, welcome back to Dr. APJ Racing Academy. Dr. APJ Racing Academy, Trivandrum, Kerala, Le. Social media page like Swagadam. Upon the daily free model questions, one by one item number, social media pages, Instagram, Facebook, YouTube, WhatsApp. Group galilayittu nammal share cheyyunnundu appo nammada group galilokke cheran ullavarude descriptions allengil link nammada comment box il koduthittunde interest ullavarku join cheyavunnathana appo adile nammal main aayittum ella recent aayittulla nursing job recruitment inde vacancies pudhiya pudhiya updates gal ellam it is related nursing related ulla complete solutions are available in our social media pages okay അപ്പൊ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. അൾഡോസ്റ്റിറോൺ റെഗുലേറ്റ്സ് സോഡിയം അബ്സോർപ്ഷൻ, യൂറിൻ കോൺസെൻട്രേഷൻ, സിറം, കാൽസ്യം, ബ്ലഡ് ഗ്ലൂക്കോസ് അല്ലെ. അപ്പൊ ഇവിടെ അൾഡോസ്റ്റിറോൺ റെഗുലേറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അൾഡോസ്റ്റിറോൺ ഈസ് എ ഹോർമോൺ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അൾഡോസ്റ്റിറോൺ ഈസ് എ ഹോർമോൺ. ഇറ്റ് ഈസ് സെക്രീറ്റഡ് ബൈ ദ അഡ്രിനൽ കോർട്ടെക്സ് അല്ലെങ്കിൽ ഇറ്റ് ഈസ് ആൻ ഇമ്പോർട്ടൻസ് മിനറൽ ഓഫ് കോർട്ടിക്കോയിഡ്സ് സെക്രീറ്റഡ് ബൈ ദ ഗ്ലോമെറുലസ് സെൽ ഓഫ് അഡ്രിനൽ മെഡുല്ല. ഓക്കെ, അപ്പോൾ അത് ഹോർമോൺസ് ആണ്. അതുപോലെ ഓപ്ഷനിലേക്ക് വരാം. സോഡിയം അബ്സോർഷൻ, യൂറിൻ കോൺസെൻട്രേഷൻ, സിറം, കാൽസ്യം, ബ്ലഡ് ഗ്ലൂക്കോസ് അല്ലെ. ഇപ്പൊ എല്ലാവരും കേട്ടിരിക്കുന്ന ഇറ്റ് ഈസ് റിലേറ്റഡ് ടു സോഡിയം റീ അബ്സോർഷൻ എന്നാണ് അല്ലെ. പക്ഷെ ഇവിടെ ഓപ്ഷനിൽ ചോദിച്ചിരിക്കുന്ന സോഡിയം അബ്സോർഷൻ എന്നാണ്. അപ്പൊ നോർമലി നമ്മുടെ ശരീരത്തിൽ സോഡിയം അബ്സോർഷൻ ചെയ്യുന്നതിന് ദർ ഇസ് നോ നീഡ് ഓഫ് എനി ഹോർമോൺസ് അല്ലെ. സ്പെഷ്യൽ ചാനൽ വഴി ഗ്യാസ്ട്രിക് മ്യൂക്കോസയിലും അതുപോലെ തന്നെ കിഡ്നിയുടെ പ്രോക്സിമൽ കൺവേർട്ടഡ് ട്യൂബിൾസ് അതുപോലെ ലൂപ്പോഹെനിൽ അങ്ങനെയൊക്കെയുള്ള പാർട്സിൽ വളരെ സിമ്പിളായിട്ട് വിത്ത് സ്പെഷ്യൽ ചാനൽ ഇറ്റ് ഈസ് ഇൻക്ലൂഡഡ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻസ് വഴി സിമ്പിളായിട്ട് എന്ത് ചെയ്യും ഇത് നമ്മുടെ കിഡ്നി ട്യൂബിൾസിലായാലും ജി ഐ മ്യൂക്കസിലായാലും സിമ്പിളായിട്ട് റീ അബ്സോർഷൻ ചെയ്യും അല്ലെ. അപ്പൊ നമുക്കിവിടെ സോഡിയം അബ്സോർഷന് ദർ ഇസ് നോ നീഡ് ഫോർ എനി ഹോർമോൺ ഹെൽപ്പ്. പക്ഷേ ഇവിടെ അൾഡോസ്റ്റിറോൺ ചില സ്പെഷ്യൽ കണ്ടീഷൻ അതായത് നമ്മുടെ ശരീരത്തിൽ ബി പി ലോ ആകുമ്പോൾ ബി പി റൈസ് ചെയ്യേണ്ട കണ്ടീഷൻസ് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ അൾഡോസ്റ്റിറോൺസ് എന്ത് ചെയ്യും റിലീസ് ആവും. ഈ അൾഡോസ്റ്റിറോൺ ഡി സി ടി ആൻഡ് സി ടി അല്ലെ അതായത് നെഫ്രോണിന്റെ ഡിജിറ്റൽ കൺട്രോൾ ട്യൂബ്യൂൾസിലും കളക്ടിംഗ് ട്യൂബ്യൂൾസിലും എന്ത് ചെയ്യും ആ സോഡിയത്തെ റീ അബ്സോർഷൻ ചെയ്തുകൊണ്ട് യൂറിന്റെ ഓസ്മോളാരിറ്റി അല്ലെങ്കിൽ യൂറിന്റെ കോൺസെൻട്രേഷൻ കുറയ്ക്കുകയും ബ്ലഡിന്റെ ഓസ്മോളാരിറ്റി അല്ലെങ്കിൽ ബ്ലഡിന്റെ കോൺസെൻട്രേഷൻ കൂട്ടിക്കൊണ്ട് ബി പി ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് നമുക്കിവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, യൂറിൻ കോൺസെൻട്രേഷൻ. ഓപ്ഷൻ ബി ഈസ് ദ കറക്റ്റ് ആൻസർ കേട്ടോ. അതുപോലെ കാൽസ്യം ബ്ലഡ് ഗ്ലൂക്കോസുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് അൾഡോസ്റ്റിറോണിന് റോള് ഇല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്കിവിടെ കറക്റ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി. വൺസ് അഗെയിൻ കറക്റ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി, യൂറിൻ കോൺസെൻട്രേഷൻ. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ വിശദമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഇനിയും എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഡൗട്ടായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പൊ താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് ഷോർട്ട് വീഡിയോ. ഐ ജസ്റ്റ് സൈനിങ് ഔട്ട്.